गोविंदा जय बोल सद्गुरुनाथ महाराज की जय। तमिल पड़ंजल पर नलोर और उड़ एलोम माई नाटिल और नुम अल मेलो पुत अल मू नमुक गूगि एंत सर्च कूगि मा वे तटिया मा वर गूगि अल कंप्यूटर कुड़ी रू कुी वे डाउनलोड पे नमुक मा पे कुछ वेल कू अल नमुक वेम वाला जीविका पचल नमुक पटिणी कटं भाद जीविक वा जीविका पचल अद संस्कृत प्राणन जीवन वनम इे संस्कृत वे पर्य पद जीवन नमुक जीव जीवन को वेम नमुक कमें अम जपिक और नम नमें नाटिल याल का चल प्राय महात्मा नाम चल प्रदक्ष वे नाम चल अगर नाम चल और ना आलू अब मा पे हिरण्यकशिपु और घोर और राज्य भरण मा पे अब हिरण्यकशिपु कैमत् अवड़ प्रह्लाद नारायण नारायण नाम जपच अदपोल रावण राज्य भरणकाल मा पे एल सूख जीवच अम रावण कैमत् अवड़ विभीषण राम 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 नाम जपच राम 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 पाहिमाम जपच वीटल एचु विभीषण राम राम इत नोकीट और राक्षसन रावणनोड पर अणुजन विभीषण एदर्कक्षि अड़ शुपक्ष राजा नाम एच नोकू अब रावणन वन नोक अद्भुत वीटिल राम राम एच विभीषण वीटी चोदच इन राम एचु शु पे अब विभीषण पर भक्ति एचु ए भक्ति ई रामनाम एंता संबंध अब विभीषण रसमी पर पेरे रावण एड़ती पेरे मंदोदरी रूम चेरत चुकी आद्य वाम एचुट इन और सूत्र पणीलें नाम जपच विभीषण अद लंग मा पे सुभिक्षम अवड़ जीवच अद श्रीलंक नाम वेदे लंक पर श्रीलंक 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 पेर वरा श्रीदेवी अवतार साक्षात महालक्ष्मी जानकी देवी सीता देवी पत्मासम अवड़ तामसाना श्रीलंक पेर वरा विभीषण आ भक्ति स्त्री अदपोल कंसन राज्य भरणकाल मा पे अब कंसन महिम अवड़ और अक्रूर पेर भक्त एला दिवस नाम जपच माधव कृष्ण मधुसूदन कृष्ण माधव कृष्ण मधुसूदन कृष्ण यादव कृष्ण यदु नंदन कृष्ण यादव कृष्ण यदु नंदन कृष्ण कृष्ण पर नवग्रह अनुग्रह कृष्णाष्टोत्र वाईचिटी सर्वग्रह रूपिने नमः परात्पराय नमः नाम सर्वग्रह रूपी परात्परः
അപ്പോൾ സർവഗ്രഹത്തിൻ്റെ അനുഗ്രഹം വേണമെങ്കിൽ കൃഷ്ണനാമം ജപിക്കണം. ഇപ്പോൾ നവഗ്രഹം കൂടി പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നവഗ്രഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ കൃഷ്ണനാമം ജപിച്ചേ പറ്റൂ. സർവഗ്രഹരൂപീ പരാത്പരഹ. ഇപ്പോൾ നാമം ജപിച്ചോളൂ. മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, യാദവ കൃഷ്ണ യദുനന്ദന കൃഷ്ണ, യാദവ കൃഷ്ണ കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ. ജയ രാധേ ജയ രാധേ ജയ രാധേ രാധേ രാധേ, ജയ രാധേ ജയ രാധേ ജയ രാധേ രാധേ രാധേ, ജയ രാധേ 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 രാധേ, ജയ രാധേ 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 രാധേ. മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, മാധവ കൃഷ്ണ മധുസൂദന കൃഷ്ണ, മനമോഹന കൃഷ്ണ മനമോഹന കൃഷ്ണ. എല്ലാ ദിവസവും അക്രൂരൻ നാമം ജപിച്ചിരുന്നു. ഭഗവാന് കൊള്ളാൻ വേണ്ടി കംസൻ പല അസുരന്മാരെ പറഞ്ഞു വിട്ടു. അരിഷ്ടൻ വിരൽ ഒരു അസുരനെ പറഞ്ഞു വിട്ടു. അയാൾ കാളയുടെ വേഷം കെട്ടി ചെന്നു. എന്തായാലും കൃഷ്ണൻ കാള പശു മേച്ച് നടക്കുന്ന ആളല്ലേ, ഗോപാലനായതുകൊണ്ട് ഗോവിൻ്റെ രൂപം സ്വീകരിച്ച് പോയാൽ കൊല്ലില്ലേ വിചാരിച്ച് പോയി അരിഷ്ടാസുരൻ. അങ്ങനെ അരിഷ്ടാസുരൻ ചെന്ന് ഗോകുലത്തിലുള്ള ബാക്കി പശുക്കളെയും ഗോപി ഗോപാലന്മാരെയും ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് ഭഗവാൻ അവൻ്റെ കൊമ്പ് പിടിച്ച്, നമ്മളൊക്കെ അരിഷ്ടത്തിൻ്റെ കുപ്പി ഇങ്ങനെ തുറക്കാറുണ്ടല്ലോ അതുപോലെ അവൻ്റെ കൊമ്പ് പിടിച്ച് ഇങ്ങനെ ചുറ്റി, അല്ലെങ്കിൽ യഥാ ആർദ്രമമ്പരം എന്നുള്ള ഉദാഹരണം പറയുന്നു. നമ്മൾ ഈരൻ മുണ്ടിങ്ങനെ പുഴിയുന്നത് പോലെയാണ് അവൻ്റെ കഴുത്ത് തിരുകി അവന് വധം ചെയ്തു. അപ്പോഴാണ് പറഞ്ഞു രാധാദി ഗോപികമാർ, എന്നായാലും പശുവിൻ്റെ രൂപത്തിൽ കാളയുടെ രൂപത്തിൽ വന്ന അസുരനെ കൊണ്ടതുകൊണ്ട് അത് വലിയ പാപം തന്നെയാണ്. അസുരനായിക്കോട്ടെ, പക്ഷേ രൂപം കാളയായതുകൊണ്ട് അതിന് ഒരു പ്രായശ്ചിത്തം ചെയ്യണം എന്ന് ഗോപികമാർ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ചെയ്തു, തൻ്റെ വടി ഉണ്ടല്ലോ മാട് മേയ്ക്കുന്ന വണ്ടി വടി, അതുകൊണ്ട് കൊണ്ട് ഭൂമിയിലൊന്ന് കുത്തി. കുത്തിയവൾ അവിടെ ഒരു തീർത്ഥക്കുളം ഉണ്ടായി. ഭഗവാൻ അവിടെ കുളിച്ചു. കുളിച്ചപ്പോൾ രാധ പറഞ്ഞു, ഇത് പോരാ, ഒരു ഒന്നുകൂടി സ്നാനം ചെയ്യണം. അപ്പോൾ അടുത്ത് ആ കുളത്തിൻ്റെ അടുത്തന്നെ വേറൊരു കുഴി കുഴിച്ചു. തീർത്ഥരാജനായ പുഷ്കരൻ മുതലായ തീർത്ഥങ്ങളൊക്കെ അവിടെയും വന്ന് കുടികൊന്നു. ഇപ്പോൾ നമ്മൾ ബൃന്ദാവനത്തിൽ ചെന്നാൽ രണ്ടു കുളം അടുത്തടുത്ത് കാണാം, ശ്യാമകുണ്ടം രാധാകുണ്ടം എന്നാണ് പേര്. അങ്ങനെ രാധാദേവി കുഴിച്ച സഖികളോട് വെള്ളം നിറച്ച സ്ഥലമാണ് രാധാകുണ്ടം. കണ്ണൻ ഉണ്ടാക്കിയതാണ് ശ്യാമകുണ്ടം. അവിടെ കുളിച്ചാൽ നമ്മുടെ സകല പാപങ്ങളും തീർന്ന് നമുക്ക് അനുഗ്രഹം ഉണ്ടാവും. വൃശ്ചിക മാസത്തിൽ കുളിക്കുന്നത് വളരെ വിശേഷം എന്നാണ് അവിടെ പറയുന്നു. ഇങ്ങനെ ആ തീർത്ഥക്കുളം ഉണ്ടായി. പിന്നെ വേറൊരു ദിവസം കേശി പേരുള്ള അസുരൻ വന്നു, കുതിരയുടെ രൂപത്തിൽ വന്ന് വായ തുറന്നിങ്ങനെ തീ കക്കി, തീ കൊണ്ട് എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് അവൻ്റെ വായിൽ ഭഗവാൻ തൻ്റെ കൈ വിട്ടു. അവൻ്റെ വായിൽ ചെന്ന് കൈ എങ്ങനെയായിരുന്നു ഇവിടെ പറയുന്നു, രോഗം വേണ്ട സമയത്തിൽ ചികിത്സിച്ചു. നമുക്ക് രോഗം ബാധിക്കുന്ന സമയത്ത് ആദ്യം തന്നെ അതിൻ്റെ ചികിത്സ ചെയ്യണം. അത് വെറുതെ വിട്ടാൽ പിന്നെ രോഗം നമ്മളെ നശിപ്പിക്കും. ഇവിടെ പറയുന്നു, യഥാ ആമയഹ സംവൃദ്ധി ഉപേക്ഷിത. ഈ കൊറോണ മുതലായ ഈ രോഗം ബാധിച്ച് മരിച്ചവർ കൂടുതൽ എന്തുകൊണ്ടാണ് അവർ മര്യാദയ്ക്ക് അത് നോക്കിയിട്ടില്ലേ, അത് സാധാരണ ജലദോഷമല്ലേ എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ രോഗം ബാധിച്ച ഉടനെ തന്നെ അതിനെ മരുന്ന് കഴിക്കണം. അത് ഉപേക്ഷിച്ചാൽ എങ്ങനെയാണ് വളർന്നുവോ അതുപോലെയാണ് ഭഗവാന്റെ കൈ അവൻ്റെ വായിൽ ചെന്ന് വളർന്നു. ബാഹുശ്ച തദ്ദേഹഗതോ ദേഹഗതോ മഹാത്മനഃ
യഥാമയസംവവൃധെ ഉപേക്ഷിതഃ അങ്ങനെ അവൻ്റെ വായിൽ തൻ്റെ കൈവിട്ട് അവൻ്റെ നാക്ക് ഭഗവാൻ നുള്ളിയെടുത്തു പിന്നെ അവിടെ യമുനയിൽ കൈ കഴുകി ഭഗവാൻ ആ രക്തം മാറാൻ വേണ്ടി അങ്ങനെ ഭഗവാൻ കൈ കഴുകിയ സ്ഥലമാണ് കേശി ഘാട്ട് ഒരു പെരിയ തീർത്ഥഘട്ടമായി ഇപ്പോഴും വൃന്ദാവനത്തിൽ ചെന്നാൽ നമുക്ക് കുളിക്കാൻ പാകത്തിൽ ഒരു സ്നാനഘട്ടം കേശി ഘാട്ട് എന്നാണ് പറയുന്നു ഓരോ ഘട്ടങ്ങൾ കുളിക്കാനുണ്ട് യമുനയിൽ ഭഗവാൻ കാളിയമർദ്ദനം ചെയ്ത സ്ഥലത്തിലാണ് കാളിയഘാട്ട് കാളിഘാട്ട് പറയും ഭഗവാൻ വസ്ത്രം മോഷ്ടിച്ച ആ മരം അവിടെ ഉണ്ട് അത് ചീര് ഘാട്ട് ഹിന്ദിയിൽ സംസ്കൃതത്തിലും ചീരം പറഞ്ഞാൽ വസ്ത്രം എന്നാണ് അർത്ഥം അത് ചീര് പറയും ഹിന്ദിയിൽ വസ്ത്രം അപഹരണം ചെയ്ത സ്ഥലമാണ് ചീര് ഘാട്ട് അതേപോലെ ഈ കേശിയെ വധിച്ച ശേഷം കൈ കഴുകിയ സ്ഥലമാണ് കേശി ഘാട്ട് അത് പുണ്യഘട്ടമായി മാറി ഈ സമയത്താണ് ഭഗവാൻക്ക് കേശവൻ എന്ന പേര് കിട്ടി കേശി പേരുള്ള ആസുരനെ വധിച്ചത് കൊണ്ട് കേശവൻ എന്ന പേര് കിട്ടി അപ്പോൾ നാരദൻ അവിടെ വന്നു നാമം ജപിച്ച് ശ്രീകൃഷ്ണ ശരണം മമ ശ്രീഹരിശരണം മമ ശ്രീകൃഷ്ണ ശരണം മമ ശ്രീഹരിശരണം മമ ശ്രീകൃഷ്ണ ശരണം മമ ശ്രീഹരിശരണം മമ ശ്രീകൃഷ്ണ ശരണം മമ എല്ലാവരും തെല്ലുക്ക് ഉറക്കത്തുള്ളൂ ശ്രീകൃഷ്ണ ശരണം മമ ശ്രീഹരിശരണം മമ ശ്രീകൃഷ്ണ ശരണം ശ്രീഹരിശരണം മമ ഭാഗവതം വ്യാഖ്യാനിച്ച ഒരു മഹാത്മാവാണ് ശ്രീ വല്ലഭാചാര്യൻ അദ്ദേഹം ഈ അഷ്ടാക്ഷര മന്ത്രം ജപിച്ചാൽ മതി ശ്രീകൃഷ്ണ ശരണം മമ ഈ മന്ത്രം ജപിച്ചിരുന്നാൽ മതി ഭഗവാൻ എപ്പോൾ നമ്മളെ രക്ഷിക്കും എന്നാണ് പറയുന്നു ശ്രീകൃഷ്ണ ശരണം മമ ശ്രീഹരിശരണം മമ ശ്രീകൃഷ്ണ ശരണം മമ ശ്രീഹരിശരണം മമ ശ്രീകൃഷ്ണ ശരണം മമ ശ്രീഹരിശരണം മമശ്രീകൃഷ്ണ ശരണം മമ ശ്രീകൃഷ്ണ ശരണം മമ ശ്രീഹരിശരണം മമ ശരണം മമ ശ്രീഹരിശരണം മമ ശ്രീഹരിശരണം മമ നാമം ജപിച്ച് നാരദൻ അവിടെ വന്നു ഭഗവാനെ സ്തുതിച്ച് പറഞ്ഞു ഭഗവാനെ നിങ്ങൾക്ക് നിറച്ചും ലീലകൾ ആടാൻ ബാക്കിയുണ്ടല്ലോ നിറച്ചും ലീലകൾ എന്തൊക്കെ ലീലകൾ ബാക്കി ചെയ്യേണ്ടത് ഇവിടെ ഒരു ലിസ്റ്റ് കൊടുക്കുന്നു നാരദൻ എന്തൊക്കെയാണ് ലീലകൾ പാർത്ഥസാരഥിയായി അർജുനനക്ക് തേര് തെളിക്കണം മാത്രമില്ല പരസ്വോ കണി തേ വിഭോ കംസഞ്ച നിഹതം ദ്രക്ഷ്യേ നാരദൻ ശരിക്കും ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പി എ പറഞ്ഞാൽ പേഴ്സണൽ അസിസ്റ്റൻ്റ് ഭഗവാന്റെ ഡയറി പ്രോഗ്രാം ഡയറി നാരദൻ്റെ കയ്യിലാണ് കൊടുത്തിട്ടത് വൈകുണ്ഠത്തിൽ മുമ്പ് പ്ലാൻ ചെയ്ത് കൊടുത്തു ഭഗവാൻ അപ്പോൾ നാരദൻ ഭഗവാനോട് പറഞ്ഞു മറ്റാനാൾ കംസവധം ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട് കംസനെ വധിക്കേണ്ടേ ഇവിടെ ഗോകുലത്തിൽ മാടുമിച്ച് നടന്നാൽ പോരല്ലോ ഇവിടെ മാതമഴിച്ച് എന്താ പോറ അവിടെ വേഗം കംസനെ കൊല്ലണം സജ്ജനങ്ങളെ രക്ഷിക്കണം ഇത് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ തോണി ഒരു 10 കൊല്ലം വൃന്ദാവനത്തിൽ ഇരിക്കണം പിന്നെ കംസനെ വധിക്കണം വിചാരിച്ചിരുന്നു ഈ വൃന്ദാവനത്തിലിരിക്കുന്നവരുടെ പ്രേമം കാണുമ്പോൾ ഈ വൃന്ദാവനം വിട്ട് പോവാൻ എനിക്ക് തോന്നുന്നില്ലല്ലോ അപ്പോൾ നാരദൻ ഒരു സൂത്രം ചെയ്തു നേരെ കംസൻ്റെ അടുത്ത് ചെന്നു കംസനോട് വിഷയം അറിയിച്ചു ദേവകിയുടെ 8-ാമത്തെ ഉണ്ണി വൃന്ദാവനത്തിലാണ് ഇരിക്കുന്നു വേഗം അറിഞ്ഞും പറഞ്ഞു വിട്ട് കൊണ്ടുവന്നോളൂ അപ്പോൾ കംസൻ പറഞ്ഞു ഞാൻ ഓരോ ആളുകൾ പറഞ്ഞു വിടുന്നു അസുരന്മാർ എത്ര അസുരന്മാരാണ് ഞാൻ പറഞ്ഞു വിട്ട് പൂതന്നെ ശകടാസുരൻ തിനാവർത്തൻ ബകാസുരൻ അഗാസുരൻ വത്സാസുരൻ പല അസുരന്മാർ പറഞ്ഞു വിട്ടു എല്ലാവരും വൃന്ദാവനം അവരെ എത്തുന്നു പിന്നെ അഡ്രസ്സില്ല എവിടേക്കാ പോകുന്നു അറിയത്തില്ല അപ്പോഴാണ് നാരദൻ പറഞ്ഞു ശ്രീകൃഷ്ണ ഭഗവാനെ വിളിച്ചു കൊണ്ടുവരണമെങ്കിൽ അസുരന്മാരെ പറഞ്ഞു വിട്ടിട്ട് കാര്യമില്ലേ നല്ല സജ്ജനങ്ങളെ ഭാഗവതന്മാരെ പറഞ്ഞു വിട്ടാലേ ഭഗവാൻ ഇങ്ങോട്ട് വരുള്ളൂ
ഒരു ഭാഗവതരെ പറഞ്ഞു വിട്ടോളൂ. അപ്പോഴാണ് ഒരു അസുരൻ പറഞ്ഞു, വ്യോമാസുരൻ പേരുള്ള അസുരൻ, ഭാഗവതന്മാരുടെ ആവശ്യമില്ല, എനിക്ക് നല്ല മായയൊക്കെ ഉണ്ട്. മയപുത്രോ മഹാമായോ ഗോപോ ഗോപാല വേഷത്തിൽക്ക് അവൻ വ്യോമാസുരൻ എന്നാണ് പേര്. മയൻ എന്ന പേരുള്ള മായാശക്തി നിറച്ചുമുള്ള ഒരു അസുരൻ്റെ പുത്രനാണ് വ്യോമാസുരൻ. ഞാൻ വധിച്ചോളാം, ശ്രീകൃഷ്ണ ഭഗവാനെ പറഞ്ഞ് അങ്ങോട്ട് വന്നു. ഒരു ഗോപാല പയ്യൻ്റെ ഒരു വേഷം കെട്ടി വന്നു. അവർ ഒരു കളി കളിച്ചു കൊണ്ടിരുന്നു. ചില കുട്ടികൾ പശുക്കളെ പോലെ ഇരിക്കും, ചില കുട്ടികൾ പശുക്കളെ മേയ്ക്കുന്ന ആളായിരിക്കും. ചില ഒരു കുട്ടി ഒരു കള്ളൻ്റെ വേഷം കെട്ടി ഈ പശുക്കളുടെ വേഷം കെട്ടിയിരിക്കുന്ന ആ കുട്ടികളെ ഒളിച്ചു വയ്ക്കണം. മേയ്ക്കുന്ന രൂപത്തിലിരിക്കുന്ന കുട്ടികൾ അത് കണ്ടുപിടിക്കണം. ഇങ്ങനെ ഒരു കളി ഗോപാലന്മാർ കളിക്കുന്ന ഒരു കളിയാണ്. ഈ വ്യോമാസുരൻ എന്ത് ചെയ്തു, ഒരു ഗോപാലൻ്റെ വേഷം കെട്ടി വന്ന് കളിയിൽ ഞാനും കൂട്ടിച്ചേരാൻ പറഞ്ഞ് അവിടെ വന്നു. എന്ത് ചെയ്തു, എല്ലാ കുട്ടികളെയും കള്ളൻ്റെ വേഷത്തിൽ വന്ന് വന്ന് ദൂരെ വൃന്ദാവനത്തിൽ കുറേ ദൂരമുണ്ട്, അവിടെ ഒരു ഗുഹയുടെ ഉള്ളിൽ അടച്ചു വച്ചു. പെട്ടെന്ന് കണ്ണൻ നോക്കുമ്പോൾ കുട്ടികളെ ഒരാളും കാണുന്നില്ല. പിന്നെ കാര്യം മനസ്സിലാക്കി, കുട്ടികളുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരണം. ആദ്യം 100 കുട്ടികളായിരുന്നു, പിന്നെ 10 ആയി. എവിടേക്കാ എല്ലാവരും പോകുന്നു നോക്കുമ്പോൾ മനസ്സിലായി, ഈ അസുരനാണ് അവിടെ ഗുഹയിൽ അടച്ചു വച്ചിരിക്കുന്നു. ഗോപാൻ നിസ്സാരിയ കൃച്ഛ്രതഹ, ഇവിടെ പറയുന്നു ഭഗവാന് തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ഗുഹാപിതാനം നിർഭിത്യ, മായ കൊണ്ട് അങ്ങനെ അടച്ചു വച്ചിരിക്കുന്നു. അവർ ഉറങ്ങിക്കിടക്കുന്നു. ഭഗവാൻ ആ ഗുഹയുടെ ഭിത്തി ഒരു വലിയ കല്ലുകൊണ്ട് അടച്ചു വച്ചിട്ടുണ്ട്. അതൊക്കെ ഉടച്ച് ആ കുട്ടികളൊക്കെ രക്ഷിച്ചു. ഈ വ്യോമാസുരനെയും വധിച്ചു. വ്യോമാസുരനും മരിച്ചു കേട്ടപ്പോഴാണ് കംസനക്ക് ബോധ്യമായി, ഇനി അസുരന്മാരെ പറഞ്ഞു വിട്ടിട്ട് കാര്യമില്ലേ, ഒരു ഭക്തരെ പറഞ്ഞു വിട്ടാലേ കണ്ണൻ വരുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഭക്തന്മാരുണ്ടോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എല്ലാവരെയും നമ്മൾ പണ്ടേ പറഞ്ഞു വിട്ടതാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ നല്ല ഭക്തനായിട്ട് ഒരാളുണ്ടോ സംശയം. അപ്പോൾ വേറെ ഒരു മന്ത്രി പറഞ്ഞു, നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ അക്രൂരൻ, അക്രൂരൻ സാധാരണ ഭക്തനില്ലേ, ഫൈനാൻഷ്യൽ മിനിസ്റ്ററാണ് കംസൻ്റെ, അദ്ദേഹം നല്ല ഭക്തനാണ്. ഞാൻ എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെറിയ ഇങ്ങനെ ഭജന ചെയ്യുന്ന നാമം ജപിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞാൽ അദ്ദേഹം കണ്ണനെ കൂട്ടിക്കൊണ്ടുവരും. അപ്പോഴാണ് അക്രൂരൻ വീട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. കഥാ വൃന്ദാരണ്യേ വിമലയമുണാ തീരപുളിനേ ചരന്തം ഗോവിന്ദം ഹലധര സുധാമാദിസഹിതം അയേ കൃഷ്ണസ്വാമിൻ മധുരമുരളീവാദന വിഭോ പ്രസീദേത്യാക്രന്ദൻ നിമിഷമിവനേഷ്യാമി ദിവസാണ് കഥാ വൃന്ദാരണ്യേ. എനിക്ക് ഒരു ദിവസമെങ്കിലും വൃന്ദാവനം പോകാനുള്ള ഭാഗ്യം തരണേ ഭഗവാനെ. വൃന്ദാവനം തൊട്ടടുത്താണ്, മധുരയിൽ നിന്നും ഒരു 10-12 കിലോമീറ്ററേ ഉള്ളൂ. നടന്നാൽ ഒരു 2 മണിക്കൂർ മതി. എന്നിട്ടും 10 കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു വൃന്ദാവനത്തിൽ ചെല്ലാം. അക്രൂരനക്ക് പോലും എന്താ കാരണം, വൃന്ദാവനത്തിൽ പ്രവേശിക്കണമെങ്കിൽ രാധാദേവി കൃപ വേണം. രാധാദേവി കൃപയില്ലെങ്കിൽ കണ്ണനക്ക് പോലും അവിടെ പ്രവേശം കിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ അക്രൂരൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു, വൃന്ദാവനത്തിൽ ഒരു ദിവസമെങ്കിലും പോയി കണ്ണനെ കാണണം. എന്താ കാരണം, വൃന്ദാവനത്തിലുള്ള കണ്ണനൊക്കെ എന്താ പേരുമ, പൂർണ്ണം ബ്രഹ്മ സനാതനം, അവിടെയാണ് പൂർണ്ണമായിട്ട് ഭഗവാൻ വർത്തിക്കുന്നു. മധുര ദ്വാരക ബാക്കി സ്ഥലങ്ങളിലും കണ്ണനുണ്ട്, ദ്വാരകാധീശനുമുണ്ട്, മധുരാനായകനുമുണ്ട്, പക്ഷേ അവിടെ ഒക്കെ ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം കിട്ടില്ല. എന്താ കാരണം, അവിടുത്തെ ആൾക്കാർക്ക് പൂർണ്ണ ഭക്തിയില്ല. നമ്മൾ കിണറ്റിൻ്റെ അടുത്ത് ചെന്നാലും അല്ല, വലിയ ജലാശയത്തിൻ്റെ അടുത്ത് ചെന്നാലും അല്ലെങ്കിൽ കടലിൻ്റെ അടുത്ത് ചെന്നാലും നമ്മൾ കൊണ്ടുപോയ പാത്രം എത്ര വലുപ്പമോ അത്രയേ വെള്ളം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പറയും, എനിക്ക് ദേവി അനുഗ്രഹം കിട്ടിയിട്ടില്ലല്ലോ, എന്നെ അനുഗ്രഹിച്ചിട്ടില്ലല്ലോ. ദേവിയോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലേ, നമ്മൾ നമ്മളുടെ ഭക്തി ചെറുതായെങ്കിൽ കുറച്ച് അനുഗ്രഹം കിട്ടുള്ളൂ, ഭക്തി കൂടുതലാകുമ്പോൾ കൂടുതൽ അനുഗ്രഹം ഉണ്ടാകും. നമ്മൾ കൊണ്ടുപോകുന്ന പാത്രം അനുസരിച്ചിട്ടാണ് നമുക്ക് വെള്ളം കോരാൻ പറ്റുള്ളൂ, കിണറ്റിലായാലും കുളത്തിലായാലും.
അതുപോലെ ഭഗവാൻ എല്ലാതിക്കിലും ഉണ്ടെങ്കിലും വൃന്ദാവനത്തിലിരിക്കുന്ന ഭക്തന്മാർക്ക് പൂർണ്ണ ഭക്തിയായതുകൊണ്ട് അവിടെ പൂർണ്ണ അനുഗ്രഹം ഭഗവാൻ ചെയ്യുന്നു. അവിടെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് ഭഗവാനെ ഭജിച്ചിരുന്നാൽ മതി എന്നാണ് തോന്നുന്നു. ഇവിടെ പറയുന്നു അക്രൂരൻ എന്നെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാളവിടെ വന്നു കതവ് കതവ് തട്ടി അടിച്ച് അക്രൂരൻ്റെ വീട്ടിൽ. അദ്ദേഹം കതവ് തുറന്നപ്പോൾ കംസമഹാരാജാവ് ഉടനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞതാണ്. ഉടനെ കംസൻ്റെ അടുത്ത് തന്നപ്പോൾ കംസൻ പറഞ്ഞു, നാളെ രാവിലെ നിങ്ങൾക്ക് ഡ്രൈവർ സഹിതം ഒരു വണ്ടി തരാം, തേര് തരാം, നിങ്ങൾ വൃന്ദാവനം പോയി കണ്ണടിയും ബലരാമനെയും കൂട്ടിക്കൊണ്ടുവരണം. അക്രൂരനക്ക് അത്ഭുതമായി. കംസനെ കണ്ടു പേടിച്ചിട്ടാണ് ഇദ്ദേഹം വൃന്ദാവനം ഇതുവരെ പോവാതിരുന്നത്. എന്താ കാരണം? ഫൈനാൻസ് മിനിസ്റ്റർ അക്രൂരൻ പോയി കണ്ണനെ കണ്ടാൽ ഈ മിനിസ്റ്റർ അങ്ങോട്ട് പോകാൻ എന്താ കാരണം? ആ അടുത്ത ദിവസം പത്രത്തിൽ ന്യൂസിലേക്ക് വരും, നമ്മൾ കണ്ണനെ കാണാൻ പോകുന്നത് കണ്ട് കണ്ണനക്ക് ഒരു ബുദ്ധിമുട്ട് വരരുതേ വിചാരിച്ചിട്ടാണ് അക്രൂരൻ പോവാതിരുന്നത്. ഇവൾ കംസൻ തന്നെ വണ്ടിയും ഡ്രൈവറും തരാം പൊയ്ക്കോള് പറഞ്ഞപ്പോൾ എന്താണ് കാരണം? നാരദൻ ഇപ്പോൾ എന്നോട് പറഞ്ഞതാണ്, ദേവികയുടെ എട്ടാമത്തെ ഉണ്ണി അവിടെ കണ്ണൻ്റെ വിരൽ വളർന്നു വരുന്നു, അവൻ്റെ ജ്യേഷ്ഠൻ ബലരാമൻ കൂടിയുണ്ട്, രണ്ടുപേരെയും ഇവിടെ കൊണ്ടുവരണം. ഇവിടെ കൊണ്ടുവന്ന ശേഷം കുവളയാപീഠം എന്ന ആണയെ കൊണ്ട് കുത്തി ഒരു ആക്സിഡൻറ്റ് കാണുന്നവർക്ക് ആക്സിഡൻറ്റ് പോലെ തോന്നിപ്പോകും. പക്ഷേ ഞാൻ പ്ലാൻ ചെയ്തതാണ്, ഇവിടെയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ, ആക്സിഡൻറ്റ് പോലെ തോന്നും, പക്ഷേ ശരിക്കും ഒരു കൊലപാതകമാണ്. അങ്ങനെയൊക്കെ ചില ആളുകളെ കൊള്ളാറുണ്ട്. അത് ആദ്യം തുടങ്ങി വെച്ചിട്ട് കംസനാണ് ആണ ചവിട്ടിക്കൊണ്ടു ഇങ്ങനെ ഒരു ആക്സിഡൻ്റിൻ്റെ പേരിൽ അവനെ കൊല്ലണം കണ്ണനെ. അതിൽ നിന്നും രക്ഷപ്പെട്ട് കഴിഞ്ഞാലോ മല്ലന്മാരെ ഗുണ്ടാസ വെച്ച് അടിക്കണം. ഗുണ്ടാസ വെച്ച് ഒരാളെ തള്ളുന്നത് ഇതൊക്കെ കംസൻ്റെ ആദ്യത്തെ ഏർപ്പാടായിരുന്നു. ഇങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് അക്രൂരൻ പറഞ്ഞു, നമുക്ക് പ്ലാൻ ചെയ്യാനേ പറ്റുള്ളൂ, പക്ഷേ കാര്യം നടക്കണമെങ്കിൽ ഭഗവാന്റെ കാര്യം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. മനോരഥാൻ കരോത്യുച്ചൈഹി ജനോ ദൈവഹതാനപി തഥാപി ആജ്ഞാം കരോമി തേ. പ്ലാൻ നമുക്ക് ചെയ്യാം. കംസൻ നിങ്ങൾ വിചാരിക്കുന്നു കണ്ണനെ കൊല്ലണം, ചിലപ്പോൾ കണ്ണൻ നിങ്ങളെ കൊന്നേക്കാം, എന്താവുമോ അറിഞ്ഞുകൂടാ, എന്നാൽ ഞാൻ പോയി വരാൻ പറഞ്ഞ് അടുത്ത ദിവസം രാവിലെ അക്രൂരൻ വൃന്ദാവനം പുറപ്പെട്ടു. അക്രൂരോപിച്ച താം രാത്രിം മധുപുരിയാം മഹാമതി ഉഷിത്വാ രഥമാശ്ചായ പ്രയജോ നന്ദഗോകുലം. വൃന്ദാവനം പോയിട്ട് കാര്യമില്ലേ, അവിടെ പോയി കണ്ണനെ കാണണം. വൃന്ദാവനം അക്രൂരൻ പോയ സമയത്തിൽ ഇപ്പോഴാണ് പുറത്ത് പോയിട്ടുണ്ട് കണ്ണൻ, വരാൻ ഒരു ആഴ്ച ആവുമെന്ന് പറഞ്ഞാൽ പിന്നെ കണ്ണനെ കാണാൻ സാധിക്കില്ലേ. വൃന്ദാവനം പോയി കണ്ണനെ കാണണമെങ്കിൽ ചില ആളുകൾ വൃന്ദാവന യാത്ര ഇപ്പോഴും പോകാറുണ്ട്. അവിടെ പോയാൽ നിറച്ചും കുരങ്ങന്മാരും പന്നികളും പിന്നെ കുറച്ച് അഴുക്ക് ചാലുകളൊക്കെ ഇങ്ങനെ പോകും. ഇതിന് വൃന്ദാവനം ഇങ്ങനെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ് പ്രഭാഷണത്തിൽ കേട്ടത് നല്ല മരങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടോണ്ട്. അതുകൊണ്ട് ചില ആളുകൾ വൃന്ദാവനത്തിൽ ഇങ്ങനെ പുറത്തുള്ള വിഷയങ്ങൾ നോക്കാൻ പാടില്ലേ. എത്രയോ മന്ദിരങ്ങൾ, എത്ര ഭഗവാന്റെ അമ്പലങ്ങളുണ്ട്, അത് കാണാൻ അത് കാണേണ്ടേ? അങ്ങനെ വൃന്ദാവനം നല്ല ഭക്തന്മാരോട് പോയാലേ ശരിക്കും അത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വൃന്ദാവനത്തിൽ പോയി ഭഗവാനെ കാണണമെങ്കിൽ അതിന് നരച്ചം പുണ്യം ചെയ്യണം, പോരാ ഒരു ഗുരുനാഥൻ്റെ അനുഗ്രഹം വേണം. ഒരു ഗുരുനാഥൻ്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ കണ്ണനെ കാണാൻ പറ്റില്ലേ. അപ്പോൾ അക്രൂരൻ ആലോചിച്ചു, എനിക്ക് ഗുരുനാഥൻ ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നി എൻ്റെ ഗുരുനാഥൻ കംസനാണെന്ന് വിചാരിച്ച് കംസനെ നമസ്കരിച്ചു. കംസോപദാദ്യാകൃതമേത്യനുഗ്രഹം ദ്രക്ഷ്യംഘ്രി പത്മം പ്രഹിതോ മുനാഹരേ കൃതാവതാരസ്യ ദുരത്യയം തമഗാ പൂർവേതരന്യന്നഖമണ്ഡലത്വിഷാ കംസോപത അദ്യ അകൃതമേ അത്യനുഗ്രഹം. കംസൻ എനിക്ക് നല്ല അനുഗ്രഹം ചെയ്തതാണ്. കംസനെ ഗുരുനാഥനായി വിചാരിച്ച് കംസനെ നമസ്കരിക്കുന്നു. എന്താ കാരണം? വൃന്ദാവനം പോകുന്ന ആരാണ് പറയുന്നവോ അവരാണ് ശരിക്കും ഗുരുനാഥന്മാർ. നമ്മുടെ ഗുരുനാഥൻ ഒരാളുണ്ട്, അദ്ദേഹത്തിനോട് നമ്മൾ ചോദിക്കാറുണ്ട് വൃന്ദാവനം പോയിക്കോട്ടെ, ഇപ്പം അങ്ങോട്ട് എവിടെ പോകണ്ട, ഇപ്പോൾ എല്ലാത്തിലും കൊറോണ പറയുന്നു, അങ്ങോട്ട് പോയിട്ട് ഒരു ബുദ്ധിമുട്ടേണ്ട, ഇവിടെ തന്നെ ഇരുന്നോളൂ പറഞ്ഞാൽ അയാൾ ഗുരുനാഥനായി കണക്കാക്കണ്ട. നമ്മുടെ അടുത്ത വീട്ടുകാരൻ പറയുന്നു ഇടയ്ക്കിടയ്ക്ക് വൃന്ദാവനം പോകണം പറഞ്ഞില്ലേ, പോയി വരും, ഞാൻ നോക്കിക്കൊള്ളാം വീട്, പേടിക്കേണ്ട, വൃന്ദാവനം സുഖമായിട്ട് പോയി തൊഴുതു വന്നോളൂ, ഞാൻ 10 ദിവസം അയാളും കുഴപ്പമില്ല, ഞാൻ ഇവിടെ നോക്കിക്കൊള്ളാം വീട്.
അടുത്ത വീട്ടുകാരൻ പറയാൻ എന്താണ് കാരണം? നമ്മുടെ വീട്ടുതോട്ടത്തിലെ തേങ്ങും തേങ്ങായും മാങ്ങായും കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വൃന്ദാവനം പോയ സമയത്തിൽ കുറച്ച് എടുക്കാൻ തീരുമാനിച്ചിട്ടാണ് അടുത്ത വീട്ടുകാരൻ പറയുന്നു. അങ്ങനെ പറഞ്ഞാലും അടുത്ത വീട്ടുകാരനെ ഗുരുനാഥനായി കണക്കാക്കാം. വൃന്ദാവനം പോകൂ പറയുന്നവരാണ് ഗുരുനാഥന്മാർ. അതുകൊണ്ട് കംസനെ ഗുരുനാഥനായി കണക്കാക്കി ഇവിടെ അക്രൂരൻ വൃന്ദാവനം ചെല്ലുമ്പോൾ അവിടെ ഓരോ ഭഗവാന്റെ മണൽ നടന്നു പോയ ആ മണൽ തരികളൊക്കെ കണ്ടു, ഭഗവാന്റെ അടയാള ചിഹ്നങ്ങൾ കണ്ടു. പദാണി തസ്യേ അഖില ലോകപാല കിരീട ജുഷ്ടാമല പാദരേനോ ദദർശ ഗോഷ്ഠേക്ഷി കൗതുകാണി വിലക്ഷിതാന്യബ്ജയവങ്കുശാദ്യൈഹി തദ്ദർശനാഹ്ലാദ വിവൃദ്ധ സംഭ്രമഃ പ്രേംനോർധ്വരോമാശ്രുകലാകുലേക്ഷണഃ രഥാദവസ്കന്ത്യേ സതേഷ്വചേഷ്ടത പ്രഭോഃ അമൂന്യംഗ്രിരജാംസ്യഹോ ഇതി. ഭഗവാൻ നടന്നുപോയ ആ പാദചിഹ്നങ്ങൾ ആ മണലിൽ കണ്ടപ്പോൾ അവിടെ വീണ് അദ്ദേഹം ഒരു ശയനപ്രദക്ഷിണം ചെയ്തു. ഗുരുവായൂർ തിരുപ്പതി അങ്ങനെ മഹാക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ തിരുവല്ല തിരുക്കൊടിത്താനം ഇവിടെയുണ്ടല്ലോ, തിരുവൻവണ്ടൂർ തിരുവാരൻമല ഇതൊക്കെ മഹാക്ഷേത്രങ്ങളാണ്. അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങൾ ചെല്ലുമ്പോൾ നമ്മൾ ഒരു ശയനപ്രദക്ഷിണം ചെയ്യണം. ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ കുളിച്ചിട്ട് വേണം ചെയ്യാം. എന്താ കാരണം? വലിയ വലിയ മഹാത്മാക്കൾ വന്നു പോകുന്ന സ്ഥലമാണ്, അപ്പോൾ അവരുടെ പാദധൂലി നമ്മുടെ ശരീരത്തിൽ പെടും. പിന്നെ ശയനപ്രദക്ഷിണം ചെയ്തിട്ട് വീണ്ടും കുളിക്കാൻ പാടില്ല, പിന്നെ ഒരു മുണ്ട് വെച്ചിങ്ങനെ തട്ടിയാൽ മതി. അങ്ങനെ ഭഗവാൻ ഭക്തന്മാരുടെ പാദധൂലി പെടാൻ വേണ്ടിയാണ് അങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യണം പറഞ്ഞിരിക്കുന്നു. ഇവിടെ സുഖാചാര്യൻ പറയുന്നു, ദേഹം ഭൃതാം യാനർത്ഥ ഹിത്വാ ദംഭം ഭിയം ശുചം. ഇവിടെ ഞാൻ ഫൈനാൻസ് മിനിസ്റ്ററാണ്, ഞാൻ വലിയ ആളാണ്, സ്ഥാനമാനങ്ങൾ ഉള്ള ആളാണെന്ന് വിചാരിക്കാതെ ഇവിടെ അക്രൂരൻ ആ ഭഗവാന്റെ പാദധൂലിൽ ശയനപ്രദക്ഷിണം വച്ചു. പിന്നെ അമ്പാടിയിലെത്തിയപ്പോൾ കണ്ണൻ അദ്ദേഹത്തിനെ വിളിച്ചു, ചെറിയച്ച സുഖമാണോ? ചെറിയച്ച വിളിച്ചു. അക്രൂരൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചെറിയച്ഛനാണ്. ചെറിയച്ച വിളിച്ചപ്പോൾ അക്രൂരനക്ക് വലിയ ഭാഗ്യം, ഈ ലോകത്തിൻ്റെ മുഴുവനും അച്ഛനാണ് ഭഗവാൻ. ലോകത്തിൻ്റെ അച്ഛനായ ഭഗവാനുക്ക് ഞാൻ ഒരു ചെറിയച്ഛനായി ജനിക്കാനുള്ള ഭാഗ്യമായില്ലേ എന്ന് വിചാരിച്ചു. പിന്നെ അക്രൂരൻ ഭഗവാനോട് കാര്യം പറഞ്ഞു കൊടുത്തു, നിങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് കംസൻ അവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നു. ധനുർയാഗം എന്ന പേരിലാണ്, പേര് ധനുർയാഗമാണ്, പക്ഷേ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് ആണയും മല്ലന്മാരൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഭഗവാൻ പറഞ്ഞു, അത് പേടിക്കേണ്ട, ഞാൻ നോക്കിക്കൊള്ളാൻ പറഞ്ഞ് തൻ്റെ കയ്യിൽ ചക്രം കാണിച്ചു കൊടുത്തു. രഥാംഗാങ്കിത പാണിന പരിരേഭേപാകൃഷ്യേ. എന്നെ പേടിക്കേണ്ട, എപ്പോഴും എൻ്റെ കയ്യിൽ സുദർശന ചക്രമുണ്ട്, അപ്പോൾ എന്നെ ഒരാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഭഗവാൻ അക്രൂരനക്ക് മാത്രം കാണിച്ചു കൊടുത്തു. അതിനുശേഷം അന്ന് രാത്രി അക്രൂരൻ്റെ ഒപ്പം തന്നെ ഭഗവാൻ ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ ഭഗവാൻ പുറപ്പെടുന്നു കേട്ടപ്പോൾ എല്ലാ ഗോപികമാരും കരഞ്ഞുകൊണ്ട് വന്നു. എല്ലാവരെയും സമാധാനം ചെയ്ത് ഭഗവാൻ അക്രൂരൻ്റെ ഒപ്പം പുറപ്പെട്ടു. യമുനയിൽ അക്രൂരൻ മാധ്യാന്തിക സമയത്തിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അവിടെ അക്രൂരനക്ക് പത്മനാഭനായി ഭഗവാൻ ദർശനം കൊടുക്കുന്നു. അക്രൂരൻ പത്മനാഭനായി സ്തുതിക്കുന്നു. കമലനയന വാസുദേവ പാണ്ഡുരംഗ പാഹിമാം, കമലനയന വാസുദേവ പാണ്ഡുരംഗ പാഹിമാം, പത്മനയന പത്മചരണ പത്മനാഭ പാഹിമാം, പത്മനയന പത്മചരണ പത്മനാഭ പാഹിമാം, കമലനയന വാസുദേവ പാണ്ഡുരംഗ പാഹിമാം, കമലനയന പത്മനയന പത്മചരണ പത്മനാഭ പാഹിമാം, പത്മനയന പത്മചരണ പത്മനാഭ പാഹിമാം, പ്രഭോ പത്മനാഭ പാഹിമാം, പ്രഭോ പത്മനാഭ പാഹിമാം, പ്രഭോ പാഹിമാം. അങ്ങനെ അക്രൂരൻ ഭഗവാനെ വന്ദിച്ചു, നമസ്കരിച്ചു, ദശാവതാര സ്തോത്രങ്ങളൊക്കെ ചൊല്ലി
அக்ரூரனோடு பகவான் பண்ணி ஞான் இவரை தானே விசிரமிச்சோலாம் மதுரா நகரத்தில் யமுனா தீரத்தில் நாளே கம்மசனை வதிச்ச சேஷம் நீங்கள வீட்டிலேக்கு வராம் பண்ணு விட்டு அப்போலான அக்ரூரனுக்கு போத்தியாயி நாளையான கம்சவதம் அக்ரூரனுக்கு மனசிலாயி அங்கே பகவான் விசிரமிச்ச ஸ்தலமான இப்போலும் மதுரையில் விஸ்ராம் காட் என்ன பேரில் அறியப்படணும் ஈ சம்சாரத்தில் இங்கே சுழந்து பலவிதமாக யோனிகள் ஜனிச்சு புத்திமுட்ட நமக்கும் ஆ விஸ்ராம காட்டில் சென்று ஒன்று குளிச்சு அவட கேசவப்பெருமான் ஆதி கேசவப்பெருமாள் க்ஷேத்திரம் உண்டு அதேபோல் வராக க்ஷேத்திரம் உண்டு அதுகொண்டு தொழுதாமதி நமக்கும் ஈ சம்சாரத்தில் ஒரு விஸ்ரமம் உண்டாகும் என்ன க்ஷேத்திர மகாத்மியத்தில் பயணும் அங்கே விஸ்ராம காட்டில் பகவான் விசிரமச்சிருக்கணும் வைகுநேரம் மதுராநகரம் எங்கனையான அது நோக்கான் வேண்டி பகவான் புறப்பட்டும் ததிருசதாம் ஸ்பாட்டிக துங்க கோபுரத்வாராம் மிருகத்தேம கபாட தோரணாம் தாம்ரார கோட்டாம் பரிகாதுராசதாம் உத்யான ரம்ய உபவனோபசோபிதாம் மதுராநகரத்தில் வல்லிய வல்லிய கபாட்டங்கள் ஆ கதவுகளுக்கே சுவர்ணமயமாயிருந்தோம் ஸ்பாட்டிக துங்க கோபுர துவாராம் பிருகத் ஹேம கபாட்ட தோரணாம் தோரணங்களும் கபாட்டங்களும் சுவர்ணமயமாயிருந்தும் எந்த காரணம் கம்சன் ராஜ்யபரண காலத்து கள்ளன்மார் வராறே இல்லையே எந்த காரணம் வலிய கள்ளன் கம்சன் தண்ணே ராஜாவாக இருக்கிறது கொண்டு சிறிய கள்ளன்மார் விட ஒன்று வராறில்லையே ஆனால் கம்சன் டே ராஜ்யதானி அவட வர்ணிக்கணும் மதுரான ராஜ்யதானி அங்கே பகவான் செல்லுன சமயத்து ஒரு மன்னான் ஒரு அலக்குக்காரன் அவட வரணும் அவனோடு பகவான் ஒன்று வஸ்திரங்கள் தராமோ சோதிச்சு அவன் பண்ணி இது சாதாரண வஸ்திரம் இல்லையட்டோ ராஜாவிண்டே வஸ்திரங்களான கம்சன்டே வஸ்திரங்களான அவள் கண்ணன் பண்ணும் ஞான் ராஜாவிண்டே எந்த அம்மாவனான கம்சன் ஞான் மருமகனான கொடுத்தோளும் நின்ன கண்ட போல் ஒரு காட்டில் மாடு மேய்ச்சி நடக்கிற ஒரு மாடு மேய்க்கின்ற குட்டி போல தோணணும் நீ ராஜாவிண்டே மருமகனானோ அலக்குக்காரன் கண்ணனை சீத்த விளிக்க தொடங்கி ஈ அலக்குக்காரன் இன்று தொடங்கியதில்லை கழிஞ்ச ஜென்மத்தில் தொடங்கியதான ராமாவதாரத்தில் ஸ்ரீராம பகவானை சீத்த விளிச்ச அதே அலக்குக்காரனான வீண்டும் கிருஷ்ணாவதாரத்திலும் ஜனிச்சு அப்போ பகவான் அயாளுக்கும் முக்தி கொடுக்க தீர்மானிச்சு அவனை வசிச்சு வஸ்திரங்களொக்கே சுவீகரிச்சு பஷே கம்சனுக்கு வேண்டி தயாரிச்ச வஸ்திரங்களாக கொண்டு அதுக்கே வலுதாக இருக்கணும் அது நோக்கிய ஒரு துன்னல்காரன் அது வேண்ட விதத்தில் பகவானுக்கு அது கட் செய்து சரி செய்தும் ஆ துன்னல்காரனையும் பகவான் அனுகிரகிச்சும் பின்ன ஒரு மாலாக்காரன் வீட்டில் சென்று மாலகளுக்கே பகவான் சுவீகரிச்சும் ஆ மாலாக்காரனுக்கு பகவான் பலம் ஆயுகு யசகா காந்திம் ஆறான பகவானுக்கு மாலை கட்டி சமர்ப்பிக்கணுவோ அவருக்கு பலம் ஆயுசு யசஸு அதே போல் நல்ல அட்ராக்டிவாக நல்ல சரீர சௌந்தரியம் பின்ன குடும்பத்தில் தாரித்யம் உண்டாவில்ல இங்கே எல்லா விதமான அனுகிரகமும் ஆ மாலாக்காரனுக்கு செய்து பகவான் பின்ன ரோட்டிலோடி வரும்போது கூணி கூணி சந்தனம் எடுத்து ஒரு சந்தனம் ஒரு கலப கூட்டுக்காரி ஒரு ஆள் ஒரு ஸ்திரீ வரணும் திரிவக்ரா என்னான பேர் சரிக்கும் ஈ ஸ்திரீ ஆறான சோதிச்சால் சூப்பணக்கையான கழிஞ்ச ஜென்மத்தில் மூக்கும் செவியும் அறுத்து பகவான் விரூபிதையாக்கி அப்போ பகவானுக்கு தோணி விரூபமாக்கியால் போகிறா சுரூபமாக நல்ல ரூபம் ஆக்கணும் விசாரிச்சு அன்னு விரூபமாக்கான் காரணம் மனசுத்தி இல்லையே இப்போ நல்ல மனசுத்தி கிட்டேந்து கிட்டும் போல தோணிட்டு தோணலும் இப்போ நல்ல சுத்தியோட மனசுத்தியோடு இவ்வளோ வரணும் சந்தன தருமோ சோதிச்ச போல் தராவல்லோ பறஞ்சு சந்தனம் பகவானுக்கு சமர்ப்பிச்சு பகவானுக்கு ஆறானோ கலபச்சார்த்து சந்திரம் சமர்ப்பிக்கணுவோ அவருக்கு நல்ல சௌந்தர்யம் உண்டாகும் என்னான அவளை காணிச்சு தரணும் நம்மளுக்கு சௌந்தர்யம் உண்டாகும் நம்ம சரீரத்தில் இந்த க்ரீம் ஒக்கே புரட்டாறு நம்ம க்ரீம் புரட்டிட்டு காரியம் இல்லையே பகவானுக்கு கலப சந்தனம் சார்த்தியால் நமக்கு சௌந்தர்யம் உண்டாகும் என்னான அவளை காணிச்சு தரணும் ஆ கூணி கலபம் சமர்ப்பிச்ச போல் ஆ கூணியை ஒன்று தொட்டு பகவான் தொட்ட அடுத்த க்ஷணம் தாம் உதனய தாவத் ஜெகத் சுந்தரீம் கிருண்ணன் மஞ்சு கரேன தாம் உதனய தாவத் ஜெகத் சுந்தரீம் பகவானுடைய ஸ்பர்சம் கிட்டிய போல் தன்னே ஆ கூணி மிஸ் யூனிவர்ஸாகி மாறி கழிஞ்சு அடுத்த க்ஷணம் நல்ல சுந்தரியாகி மாறி உடனே பகவானுடைய வஸ்திரம் பிடிச்சு விழிச்சு நீங்கள் கொடுத்த சௌந்தரியம் நீங்களுக்கு தனியே சமர்ப்பிக்காம்
ഞാൻ പിന്നെ വരാൻ പറഞ്ഞ് പറഞ്ഞു വിട്ടു. പിന്നെ ധനുർയാഗത്തിന് വേണ്ടി ഒരു വില്ല് വച്ചിട്ടുണ്ട് കംസൻ, ആ വില്ല് രണ്ട് കഷ്ണമാക്കി മുറിച്ചു, കാവൽക്കാരന്മാരെയും ഭഗവാൻ അടിച്ചു. ഇതൊക്കെ കേട്ട് കംസനക്ക് ജ്വരം വരാൻ തുടങ്ങി, പേടിച്ച് കിടക്കണം. അടുത്ത ദിവസം രാവിലെ കുവളയാപീഠം ഇങ്ങനെ ആണിയെ നിർത്തിവെച്ചു, മല്ലന്മാരെ നിർത്തിവെച്ചു, മാളികയിൽ കയറിയിരിക്കുന്നു കംസൻ. ആണപ്പാപ്പനോട് പറഞ്ഞു, ആണയെ ഒന്ന് മാറ്റിക്കോളൂ പറഞ്ഞു. അത് പറ്റില്ല പറഞ്ഞ പോലാണ് ഭഗവാൻ ആണയോട് യുദ്ധം ചെയ്ത് ആണയുടെ ദന്തം ഇങ്ങനെ ഭഗവാൻ വെളിച്ചെടുത്തു. അങ്ങനെ ആണയുടെ ദന്തം എടുത്തപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് രത്നങ്ങൾ ഉണ്ടായിരുന്നു. ആ രത്നങ്ങൾ എടുത്തു ഭഗവാൻ. മൂലാദുന്മൂല്യ തന്മൂലക മഹിത മഹാമോക്തി കാണി ആത്മമിത്രേ പ്രാദാസ്ത്വം ഹാരമേഭിഹി ലളിത വിരചിതം രാധികായൈ ദിശേതി. ആണയുടെ ദന്തത്തിലും അതിൻ്റെ മസ്തകത്തിലും പാമ്പിനും മുതലകൾക്കും രത്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് കുറേ കാലം ജീവിക്കുന്ന അങ്ങനെ ആണകൾക്കും മുതലകൾക്കും പാമ്പുകൾക്കും അവിടെ മുളക്കുച്ചിയിലും രത്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതാണ് നാഗരത്നം എന്ന് പറയാറുണ്ട്. അങ്ങനെ ആണയുടെ ദന്തങ്ങളും വലിച്ചപ്പോൾ അതിൽ നിന്നും രത്നങ്ങൾ കിട്ടി. അത് സീതാമാവിൻ്റെ കയ്യിൽ കൊടുത്തു. രാധികയെ ദിശേത്തി, രാധയ്ക്ക് ഒരു മാല കെട്ടി കൊടുക്കൂ എന്ന് പറഞ്ഞു ഭഗവാൻ. പിന്നെ ആണപ്പാപന്മാരെയും വധിച്ചു. മല്ലരംഗത്തിനപ്പോൾ മല്ലന്മാർ ചാണൂരൻ മുഷ്ടിക്കൻ ശലൻ തോശൻ മുതലായവർ യുദ്ധത്തിന് വന്നു. ചാണൂരനോട് ശ്രീകൃഷ്ണ ഭഗവാനും മുഷ്ടിക്കനോട് ബലരാമസ്വാമിയും ഇങ്ങനെ യുദ്ധം ചെയ്ത് പ്രധാന മല്ലന്മാരെ അടിച്ച ശേഷം ബാക്കിയെല്ലാവരും ഓടി. ഓടാൻ സ്ഥലമില്ല, പക്ഷേ എങ്ങനെയോ ഓടി രക്ഷപ്പെട്ടു. പിന്നെ എല്ലാവരും ജയഹോ ജയഹോ ഭഗവാനൊക്കെ ജയഘോഷം ചെയ്തു. കുട്ടികളൊക്കെ ജയഘോഷം ചെയ്യുന്നു. ഗോവിന്ദ കൃഷ്ണ ജയ് ഗോപാല കൃഷ്ണ ജയ് ഗോവിന്ദ കൃഷ്ണ ജയ് ഗോപാല കൃഷ്ണ ഗോവിന്ദ കൃഷ്ണ ജയ് ഗോപാല കൃഷ്ണ ജയ് ഗോവിന്ദ കൃഷ്ണ ജയ് ഗോപാല ബാല പ്രാണലാല കൃഷ്ണ ജയ് ഗോപാല ബാല പ്രാണലാല കൃഷ്ണ ജയ് ഗോപിക മനഹാരി പ്യാരി മോഹന മുരളീധാരി ഗോപിക മനഹാരി പ്യാരി മോഹന മുരളീധാരി മായിമി രാമണ വിഹാരി കൃഷ്ണ ജയ് മായിമി രാമണ വിഹാരി ഗോവിന്ദ കൃഷ്ണ ജയ് ഗോപാല കൃഷ്ണ ജയ് ഗോപാല ബാല പ്രാണലാല കൃഷ്ണ ജയ് ഗോപാല ബാല പ്രാണലാല കൃഷ്ണ ജയ് കൃഷ്ണ ജയ് കൃഷ്ണ ജയ് കൃഷ്ണ ജയ് കൃഷ്ണ ജയ് കൃഷ്ണ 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 ജയ് കൃഷ്ണ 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 ജയ് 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 കൃഷ്ണ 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 രാധാ കൃഷ്ണ ജയ് കൃഷ്ണ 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 രാധാ കൃഷ്ണ ജയ് എല്ലാവരും ജയഹോ ജയഹോണു ഇങ്ങനെ ചാടി എല്ലാവരും ആനന്ദിക്കുമ്പോൾ കംസനും അറിയാതെ ജയഹോ ജയഹോണു ചാടി കളിക്കാൻ തുടങ്ങി. കംസസ്യാലമഭുജിതം ജിതമിതി വ്യാമോഹ കോലാഹല. കംസൻ വ്യാമോഹമായി. ജയഹോന് എല്ലാവരും പറയുന്നത് കണ്ണനക്ക് വേണ്ടിയാണ് മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ ആൾക്കളാണ് ചാണൂരൻ മുഷ്ടികന്മാരാണ് കംസനെ ഈ കണ്ണനക്കൊന്ന് വിചാരിച്ച് കംസൻ നോക്കുമ്പോഴാണ് പിന്നെ മനസ്സിലായി കംസൻ്റെ ആൾക്കാരാണ് അവിടെ വീണ് കിടക്കുന്നു. പിന്നെ കൽപ്പിച്ചു, ആരാണവിടെ? നന്ദം ബദ്നീത ദുർമതിം വസുദേവസ്തു ദുർമേധ ഹന്യതാം. വസുദേവന വെട്ടനും നന്ദഗോപന കട്ടനും ഈ കുട്ടികളെ വിരട്ടണം, നാട്ടിൽ നിന്നും പുറത്താക്കണം എന്നൊക്കെ കംസൻ കൽപ്പിച്ചപ്പോൾ ഭഗവാൻ പെട്ടെന്ന് ആ മാളികയിൽ ചാടിക്കേറി കംസൻ്റെ കേശം പിടിച്ച് മല്ലരംഗത്തിൽ വീഴ്ത്തി കംസൻ്റെ മുകളിൽ ഇങ്ങനെ ചാടി ഒരേ അടി ഒറ്റ അടിയിൽ കംസൻ്റെ കഥ കഴിഞ്ഞു. അവസാന സമയം കംസൻ നോക്കുമ്പോൾ ദദർശ ചക്രായുധമഗ്രതോയഹ
തദേവ രൂപം ദുരവാപമാപ. എപ്പോഴും പേടിച്ചിട്ടെങ്കിലും ഭഗവാനെ സ്മരിച്ചതുകൊണ്ട് കംസനക്കും ഭഗവാൻ മുക്തി കൊടുത്തു. കംസൻ്റെ സഹോദരന്മാർക്ക് ബലരാമസ്വാമി മുക്തി കൊടുത്തു. പിന്നെ കംസൻ്റെ അച്ഛനെ ജയിലിൽ നിന്നും വിമോചനം ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ അനുമതി വാങ്ങി സ്വന്തം അച്ഛനമാരെ ജയിലിൽ വന്ന് കാണുന്നു. ഇവിടെ ഭഗവാൻ പറയുന്നു, യസ്തയോരാത്മജ കൽപ്പഹ ആത്മനാച്ച ധനേനച്ച വൃത്തിം നദദ്യാത്തം പ്രേത്യേ സ്വമാംസം ഖാദയന്തി. നമ്മുടെ ശരീരം കൊണ്ടാണ് നമുക്ക് എല്ലാം കിട്ടുന്നത്. ധർമ്മമോ അർത്ഥമോ കാമമോ മോക്ഷമോ എന്തായിക്കോട്ടെ, ശരീരമില്ലെങ്കിൽ ഒന്നും കിട്ടില്ല. സർവാർത്ഥ സംഭവോ ദേഹ. ഈ ശരീരത്തെ നമുക്ക് കൊടുത്തതും പിന്നെ ഇത് വളർത്തി നന്നാക്കിയ അച്ഛനമ്മമാരെ വേണ്ട വിധത്തിൽ ആരാണ് നോക്കില്ലയോ, അവർക്ക് പിന്നെ ഭക്ഷണം പോലും കിട്ടാതെ സ്വന്തം മാംസം കഴിച്ച് ജീവിക്കേണ്ടി വരും. സ്വമാംസം ഖാദയന്തി കൽപ്പോ വിപ്രത്. അച്ഛനമ്മമാരെ നോക്കാത്തവർ ശരിക്കും ജീവിച്ചിട്ടില്ല. ജീവിച്ചിട്ടുണ്ടെങ്കിലും അവർ ശ്വസൻമൃത, അവർ ശവത്തിന് തുല്യമാണൊക്കെ അച്ഛനമ്മമാരുടെ പെരുമൊക്കെ പറഞ്ഞ് ഭഗവാൻ നമസ്കരിക്കുന്നു. പിന്നെ സാന്ദീപിനി ഗുരുകുലത്തിൽ ചെന്ന് ഉപനയന സംസ്കാരം സ്വീകരിച്ച് 64 ദിവസങ്ങളിൽ 64 കളകളൊക്കെ പഠിച്ചു. 14 ദിവസങ്ങളിൽ 14 വിദ്യകൾ പഠിച്ചു. പിന്നെ ഗുരുദക്ഷിണ എന്താണ് വേണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി സാക്ഷാത് ഭഗവാനാണെന്ന്. ഒരു കല പഠിക്കാൻ തന്നെ എത്ര വർഷം വേണ്ടി വരും? ഒരു ഫ്ലൂട്ടോ അല്ലെങ്കിൽ ഒരു ഡാൻസോ ഇതൊക്കെ ഉപാധ്യായൻ്റെ അടുത്ത് പോയി നമ്മൾ പഠിക്കാറുണ്ട്. പക്ഷേ ഭഗവാൻ അങ്ങനെ പഠിച്ചിട്ടില്ല. സ്വയം ഫ്ലൂട്ട് എടുത്ത് ഊതാൻ തുടങ്ങി, സ്വയം നൃത്തം വയ്ക്കാൻ തുടങ്ങി. അപ്പോൾ സകലകല ആദി ഗുരുഹും. അപ്പോൾ ഭഗവാനുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഭഗവാനുക്ക് ഇത് 64 കളയും പഠിപ്പിക്കാൻ ഒരു ആചാര്യൻ കിട്ടിയത് ഭഗവാന്റെ ഭാഗ്യം തന്നെ പറയണം. ഓരോരോ ആളുടെ അടുത്ത് ഓരോരോ വിദ്യ പഠിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ കലകളും ഒരേ ആചാര്യൻ്റെ അടുത്ത് പഠിച്ചു. ഗുരുദക്ഷിണ എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ, മരിച്ചു പോയ പുത്രനെ തന്നെ 12 കൊല്ലം മുമ്പ് ഞങ്ങൾ പ്രഭാസ ക്ഷേത്രത്തിൽ കുളിക്കാൻ പോയപ്പോൾ അവിടെ കടലിൽ എൻ്റെ മകൻ മരിച്ചു. ആ ഉണ്ണിയെ തിരിച്ചു കിട്ടിയാൽ കൊള്ളാൻ പറഞ്ഞപ്പോൾ ശരി പറഞ്ഞു ഭഗവാൻ. പ്രഭാസ ക്ഷേത്രത്തിൽ ചെന്നു. നമ്മൾ പറയാറുണ്ടല്ലോ, സോമനാഥ് പറയുന്ന സ്ഥലമാണ് പ്രഭാസ ക്ഷേത്രം. സൗരാഷ്ട്രയെ സോമനാഥൻ ച ദ്വാദശ ജ്യോതിർലിംഗത്തിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് സോമനാഥ് ക്ഷേത്രം. അവിടെ ചെന്നു. അവിടെ കടൽ സമുദ്രരാജനോട് ചോദിച്ചു, എൻ്റെ ഗുരുപുത്രൻ എവിടെ? അപ്പോൾ സമുദ്രരാജൻ പറഞ്ഞു, ഇവിടെ പഞ്ചജനൻ പേരുള്ള ഒരു അസുരൻ കടലിൽ ഇരിക്കുന്നുണ്ട്. അയാളാണ് ഇവിടെ വരുന്നവരെ മുഴുങ്ങുന്നു. ഉടനെ പഞ്ചജനനെ അന്വേഷിച്ച് ചെന്നു. ആ പഞ്ചജനനെ വധിച്ച് അവൻ തലയിൽ ഒരു ശംഖം ഉണ്ടായിരുന്നു. പഞ്ചജനനെ വധിച്ച് കിട്ടിയത് കൊണ്ടാണ് ആ ശംഖിൻ്റെ പേര് പാഞ്ചജന്യം എന്ന് പേര് വരാൻ കാരണം. ആ പാഞ്ചജന്യം എടുത്ത് ഭഗവാൻ യമലോകത്തിൽ ചെന്ന് ശംഖ് വിളിച്ചു. ഭഗവാന്റെ ശംഖ് വിളി കേട്ട് ഓടി വന്നു യമധർമ്മരാജാവ്, എന്ത് വേണം? എൻ്റെ ഗുരുപുത്രനെ തരണം. അവൻ്റെ പ്രാരബ്ധം അത്രയാണ്, അത്രയേ ഉള്ളൂ, അത് മാറ്റാൻ വയ്യ. അപ്പോഴാണ് ഭഗവാൻ പറഞ്ഞു, ഞാനും പറയാൻ കൊണ്ടുതരും. സാധാരണ തലയെഴുത്ത് എന്താണോ അത് തന്നെ നടക്കുള്ളൂ എന്ന് പറയാറുണ്ട്. പക്ഷേ ഭഗവാൻ വിചാരിച്ചാൽ തലയെഴുത്ത് പോലും മാറ്റിത്തരും. അതിന് ഉദാഹരണമാണ് ഈ കഥ. നിജകർമ്മ നിബന്ധനം ആണ് യസ്വ മഹാരാജ മച്ഛാസന പുരസ്കൃത. ഞാൻ പറയാം, തലയെഴുത്ത് എഴുതിയാൽ ഞാനല്ലേ, എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെയും മാറ്റാം അങ്ങനെയും മാറ്റാം സാധിക്കും, കൊണ്ടുതരൂ എന്ന് പറഞ്ഞപ്പോൾ യമധർമ്മരാജാവ് പേടിച്ചു കൊണ്ടുകൊടുത്തു. ആ ഗുരുപുത്രനെ 12 കൊല്ലം മുമ്പ് മരിച്ചവർക്ക് ഇപ്പോൾ 12 24 വയസ്സിലെ പ്രായം ആ ശരീരവും കൊടുത്തു. പിന്നെ 24 വയസ്സിന് ശേഷം പഠിച്ചാൽ ചെയ്യാവില്ലേ? അപ്പോൾ 24 വയസ്സൊക്കെ എത്ര വിദ്യാഭ്യാസം വേണോ, എത്ര ബുദ്ധിശക്തിയാണോ, അതും ഭഗവാൻ ഗുരുനാഥൻ തനിക്ക് പഠിപ്പിച്ചതൊക്കെ അദ്ദേഹത്തിന് കൊടുത്തു ഭഗവാൻ. അങ്ങനെ ഗുരുപുത്രനെ ഗുരുദക്ഷിണയായി കൊടുത്തപ്പോൾ ഗുരുനാഥൻ സന്തോഷത്തോടെ ആശീർവാദം ചെയ്തു. അപ്പോൾ ഭഗവാൻ പ്രാർത്ഥിച്ചു, ഞാൻ മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല, ഞാൻ പഠിച്ച കാര്യങ്ങൾ വേണ്ട സമയത്ത് തോന്നനേ. അതാണ് ഗുരു അനുഗ്രഹത്തിൻ്റെ മഹിമ. ചില കുട്ടികൾ വീട്ടിൽ എന്ത് ചോദ്യം ചോദിച്ചാലും കൃത്യം ഉത്തരം പറയും, പിന്നെ പരീക്ഷാ ഹാളിൽ ചെന്നാൽ മറക്കും. പിന്നെ പരീക്ഷാ ഹാളിൽ അത് പരീക്ഷ അവസാനിക്കുന്ന സമയത്തിൽ പിന്നെ ഓർമ്മയൊക്കെ വരും. അപ്പോൾ വന്നിട്ട് എന്താ കാര്യം? അപ്പോൾ വേണ്ട സമയത്ത് നമുക്ക് തോന്നണം, അതിന് ഗുരുകൃപ ഉണ്ടായാലേ കിട്ടുള്ളൂ. അതൊക്കെ ഭഗവാന്റെ കാരുണ്യമുണ്ട് ഉണ്ടാവണം. അതുകൊണ്ടാണ് പരീക്ഷ സമയത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്.
മാത്രമല്ല ഞാൻ പരീക്ഷ സമയത്തിൽ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് മാറി ഞാൻ കാര്യമില്ല, പഠിക്കുകയും പഠിക്കണം. പഠിക്കാതെ പരീക്ഷയിൽ പാസ്സാവണമെങ്കിൽ ഓൺലൈൻ പരീക്ഷയായെങ്കിൽ കുറച്ച് പാസ്സാകാൻ സാധ്യത ഉണ്ട്, ഓഫ്ലൈൻ ആളോ കുറച്ച് ബുദ്ധിമുട്ടാകും. അപ്പം നമ്മൾ നന്നായിട്ട് പഠിക്കണം, പഠിച്ചാൽ മാത്രം പോരാ, ഭഗവാൻ്റെ കാരുണ്യവും ഉണ്ടാവണം, ഗുരു കരുണയും വേണം. അപ്പോളേ തോന്നേണ്ടത് തോന്നുള്ളൂ, സമയത്തിൽ തോന്നുള്ളൂ. കർണൻ കണ്ണൻ നമ്മുടെ ഇതിഹാസത്തിൽ കാണാം, കർണൻ നല്ല കേമനാണ്, അർജുനനാണ് നല്ല കേമനാണ് കർണൻ മഹാഭാരതത്തിൽ. പക്ഷേ കർണൻ തോറ്റുപോകാൻ എന്താ കാരണം? ഗുരുവിൻ്റെ ശാപമാണ്. കണ്ണൻ ഒന്നും ശരിക്കും പഠിച്ചിട്ടില്ല, എന്നാലും ഭഗവത്ഗീതകളും യുദ്ധസമയത്തിൽ ഉപദേശിക്കുന്നു പറഞ്ഞാൽ അതിന് കാരണം ഗുരുനാഥൻ്റെ കാരുണ്യമാണ്. അപ്പോൾ ഗുരു കാരുണ്യം വേണം. ആരായാലും ഗുരു ഇല്ലാതെ ജീവിക്കാൻ പാടില്ലേ എന്നാണ് അവിടെ ഭഗവാൻ കാണിച്ചു തരുന്നു. പിന്നെ ഭഗവാനൊക്കെ ഒരു മന്ത്രിയായി ഒരു കുട്ടി അവിടെ വന്നു, ഉദ്ധവൻ എന്നാണ് പേര്. മഖ ഉദ്ധവ ഉത്സവ, ഉദ്ധവൻ പറഞ്ഞാൽ ഉത്സവൻ എന്നാണ് പേര്. എപ്പോഴും ഉത്സവം, ഭഗവാന്റെ ലീലകൾ അഭിനയിച്ചുകൊണ്ട് ആനന്ദത്തോടെ ഇരിക്കുന്ന ആളാണ് ഉദ്ധവൻ എന്ന പേര്. വൃഷ്ണീനാം പ്രവരോ മന്ത്രി കൃഷ്ണസ്യ ദൈത സഖാ ശിഷ്യോ ബൃഹസ്പതേ സാക്ഷാത് ഉദ്ധവോ ബുദ്ധിസത്ത മഹാ. മഹാബുദ്ധിമാനാണ്, നല്ല ജ്ഞാനമുണ്ട്. ജ്ഞാനം ഉണ്ടായിട്ട് കാര്യമില്ല, ആ ജ്ഞാനത്തിൻ്റെ പ്രയോജനം ഭക്തി വേണം. ഭക്തി ഇല്ലെങ്കിൽ ആ ജ്ഞാന ഒരു അലങ്കാരം ഇല്ലാതെ ഒരു സ്ത്രീ പോലെയാണ്. ഒരു സ്ത്രീ ആണെങ്കിൽ നല്ല വേഷം കിട്ടുമ്പോൾ നല്ല സൗന്ദര്യം ഉണ്ടാവും, അതുപോലെയാണ് ജ്ഞാനമാകുന്ന ഈ സ്ത്രീക്ക് ഭക്തി അലങ്കാരമാണ്. അപ്പോൾ ഈ ഉദ്ധവനക്ക് ഭക്തിയും കൂടി ഒന്ന് ഉണ്ടായാൽ നന്നാവും. ഭക്തി പഠിക്കണമെങ്കിൽ ഗോപികമാരെ കണ്ട് പഠിക്കണം. ഈ ബാക്കി സത്പ്രേമവിദ്യാലയം, ബാക്കി വിദ്യകളൊക്കെ എവിടെ വേണമെങ്കിലും പഠിക്കാൻ സാധിക്കും. ഈ പ്രേമവിദ്യ, ഭക്തിവിദ്യ പഠിക്കണമെങ്കിൽ ബൃന്ദാവനം പോയാലേ പഠിക്കാൻ പറ്റുള്ളൂ. അവിടെയാണ് ഈ ഭക്തിയുടെ ഒരു സ്കൂൾ, ഭക്തി സ്കൂൾ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഭക്തി കോളേജ്, ഭക്തി യൂണിവേഴ്സിറ്റി എന്നെങ്കിലും പറയാം. അവിടെ ടീച്ചേഴ്സ് ഗോപികമാരാണ്, പ്രിൻസിപ്പാളാണ് രാധാദേവി. അങ്ങനെ ആ രാധാദേവിയെയും ഗോപികമാരെയും കണ്ടാൽ ഭക്തി എന്താണെന്ന് മനസ്സിലാവും. അതിനുവേണ്ടി ഭഗവാൻ ഉദ്ധവനെ ബൃന്ദാവനത്തിലേക്ക് പറഞ്ഞു വിട്ടു. ബൃന്ദാവനത്തിൽ ചെന്ന ഉദ്ധവൻ ആ ഗോപികമാരുടെ ഭക്തി കണ്ടപ്പോഴാണ് മനസ്സിലായി അവരാണ് ശ്രേഷ്ഠരെന്ന് മനസ്സിലായി. അവരുടെ കാൽക്കളിൽ വീണ് നമസ്കരിക്കുന്നു. വന്ദേ നന്ദവ്രജ സ്ത്രീനാം പാദരേണുമഭീക്ഷണസഹ യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. ഈ ഗോപികമാർ പാടുന്ന ഈ പാട്ടുകൊണ്ടാണ് ലോകത്തിലുള്ള എല്ലാ അമംഗളങ്ങളും നാശമാവുന്നു. നിരസ്യത്തെ യോണദിശ ഏനദിശാം അമംഗളം. അപ്പോൾ ഈ ഗോപികമാർ രാവിലെ എഴുന്നേറ്റ് എപ്പോഴും കൃഷ്ണകീർത്തനം ചൊല്ലാറുണ്ട്. ഗോവിന്ദ ഗോപാല ഹേ ഗിരിധാരി, ഗോവിന്ദ ഗോപാല ഹേ ഗിരിധാരി, ഗോവിന്ദ ഗോപാല ഹേ ഗിരിധാരി, ഗോവിന്ദ ഗോപാല ഹേ ഗിരിധാരി, ഹേ ഗിരിധാരി പ്രഭോ ഗിരിധാരി, ഹേ പ്രഭോ ഗിരിധാരി, ഗോവിന്ദ ഗോപാല ഹേ ഗിരിധാരി, ഗോവിന്ദ ഗോപാല ഹേ ഗിരിധാരി, നന്ദകുമാര നവനീത ചോര, നന്ദകുമാര ഹൃദയ വിഹാര ബടാ ചിത്ത ചോര, ഹൃദയ വിഹാര മമ ഹൃദയ വിഹാര ബടാ ചിത്ത ചോര, ഹൃദയ ബടാ ചിത്ത ചോര, ഗോവിന്ദ ഗോപാല ഹേ ഗിരിധാരി, ഹേ ഗിരിധാരി പ്രഭോ ഗിരിധാരി, ഹേ ഗിരിധാരി പ്രഭോ ഗിരിധാരി, പ്രഭോ ഗിരിധാരി, പ്രഭോ ഗിരിധാരി.
കൃഷ്ണ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ എപ്പോഴും നാമം ജപിച്ച് നടക്കും. അവരുടെ നാമജപം കൊണ്ടാണ് ലോകത്തിലുള്ള അമംഗളൊക്കെ നശിക്കുന്നു. നിരസ്യതയെ ഏനദിശാം. അതുപോലെ നമ്മുടെ നാട്ടിലും ഈ അമംഗളങ്ങൾ ഇപ്പോഴും ഗവേഷകന്മാർ സയൻറ്റിസ്റ്റൊക്കെ പറയുന്നുണ്ട്. എവിടെയാണോ നല്ല പരമാണുക്കൾ വർത്തിക്കുന്നുവോ അവിടെ ഈ കൊറോണ ബാധിക്കില്ല. കൊറോണ കൂടുതൽ വ്യാപിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഈ നല്ല പരമാണുക്കൾ ഇല്ലാത്ത സ്ഥലത്തിലാണ് പെട്ടെന്ന് വേഗം കൊറോണ ബാധിക്കുന്നത്. അതിന് കാരണം എന്താ? നല്ല പരമാണുക്കൾ, നല്ല അന്തരീക്ഷം ഉണ്ടാവണമെങ്കിൽ നാമജപം ഉണ്ടാവണം. ഇപ്പോൾ എന്താ, ഓരോ വീട്ടിലും ഓരോ ഫ്ലാറ്റിലും ഓരോരുടെ കയ്യിലും മൊബൈലിലും വേണ്ടാത്ത ശബ്ദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ശബ്ദമൊന്നും കുറച്ച് ആളുകൾ വേണമെങ്കിൽ ചിലപ്പോൾ മൊബൈലിൽ നല്ല പാട്ട് കേൾക്കാറുണ്ട്. മിക്കവാറും എല്ലാവരും സിനിമാ പാട്ടും വേണ്ടാത്ത സീരിയലുകളും ഇങ്ങനെ ഓരോ വീട്ടിലും ഓരോ സ്ഥലത്തിലും ഇങ്ങനെ വേണ്ടാത്ത ശബ്ദങ്ങൾ കേൾക്കേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ മാറിപ്പോകുന്നു. അന്തരീക്ഷം മാറേണ്ടത് കൊണ്ടാണ് വ്യാധികൾ പെട്ടെന്ന് വ്യാപിക്കുന്നു. അപ്പോൾ ഈ വ്യാധികളൊക്കെ വ്യാപിക്കാതെ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നാമം ജപിച്ചാൽ മതി. പുറത്ത് പറയാൻ പാടില്ല, എന്തെങ്കിലും പറയാം. ഈ വാക്സിനേഷനൊക്കെ പറയാറുണ്ടല്ലോ, അതൊക്കെ എൻ്റെ ഗുരുനാഥൻ സ്വീകരിച്ചിട്ടില്ലേ? ഒരു ബുദ്ധിമുട്ടില്ലേ? എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം? ഈ നാമം ജപിക്കാതെ ഈ പടി പേടിക്കുന്നവർക്കാണ് ചിലപ്പോൾ ഈ കൊറോണ ഊശിയൊക്കെ സൂചിയൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ ഇത് കാരണം മുഖ്യം നല്ല അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കണം, അതിന് നാമജപം വേണം എന്നാണ് ഇവിടെ ഗോപികുമാർ നമ്മളെ പഠിപ്പിക്കുന്നു. ആ ഗോപികുമാരുടെ ഭക്തി കണ്ട് അവരുടെ കാൽക്കളിൽ വീണ് നമസ്കരിക്കുന്നു ഉദ്ധവൻ. ഗോപികുമാർക്ക് ഒന്നും ഇല്ലേ? അവർക്ക് നല്ല വിദ്യാഭ്യാസം ഇല്ലേ? അതേപോലെ സ്ഥാനമാണെങ്കിൽ മന്ത്രിസ്ഥാനം ഒന്നും ഇല്ലേ? നല്ല ധനം ഒന്നും ഇല്ലേ? ഒന്നുമില്ലെങ്കിലും അവരെ കാണുമ്പോൾ നല്ലൊരു പൂർണ്ണത, അവരുടെ മുഖത്തിൽ ഒരു പൂർണ്ണ പരിപൂർണം, ഒരു സമാധാനം, ശാന്തി കാണുന്നു. ഉദ്ധവനുക്ക് നല്ല മന്ത്രിസ്ഥാനമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഉണ്ടായിട്ടും തന്നെ കാണുമ്പോൾ ഒരു കുറവ് തോന്നുന്നു. അഹോ യൂയം സ്മ പൂർണാർത്ഥാഹ. ആ കൃഷ്ണഭക്തി ഒന്നും ഉണ്ടായാൽ എല്ലാം പരിപൂർണമാവും. ഭക്തിയില്ലാതെ 1000 നമ്മുടെ കയ്യിലുണ്ടായാലും അത് പൂർണ്ണമാവില്ലെന്ന് മനസ്സിലാക്കി അവരുടെ പാദധൂളിയിൽ വീണ് നമസ്കരിച്ച് വന്നു. പിന്നെ ഭഗവാൻ കുബ്ജിയെ അനുഗ്രഹിച്ചു. പിന്നെ അക്രൂരൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് അക്രൂരനെ അനുഗ്രഹിച്ചു. അക്രൂരനെ പറഞ്ഞു വിട്ട് പാണ്ഡവന്മാരുടെ രക്ഷയ്ക്ക് ഏർപ്പാട് ചെയ്തു. പിന്നെ 50-ാമത്തെ അധ്യായത്തിൽ ജരാസന്ധൻ വരുന്നതായി ഇവിടെ വർണ്ണിക്കുന്നു. എന്താണ് കാരണം? 50 വയസ്സാവുമ്പോൾ നമ്മളെ ജരാനറ ബാധിക്കും. പണ്ട് അങ്ങനെയായിരുന്നു, ഇപ്പോൾ 25-30 വയസ്സ് തന്നെയല്ല ജരാനറ ബാധിക്കാൻ തുടങ്ങി കുട്ടികൾക്ക്. 50 വയസ്സാവുമ്പോൾ ജരാനറ ബാധിക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വീട് വിട്ട് സത്സംഗത്തിലേക്ക് പോകണം. അതാണ് ഭഗവാൻ കാണിച്ചു തരണം. മധുരാനഗരം ഉപേക്ഷിച്ച് മുച്ചുകുന്ദനം കാണാൻ പോകുന്നു. 50 വയസ്സായി കഴിഞ്ഞാൽ 50 വയസ്സ് വരെ ഈ ലോകത്തിൽ ജീവിക്കാൻ ധനം ഒക്കെ ഉണ്ടാക്കണം. 50 വയസ്സ് കഴിഞ്ഞാലോ പിന്നെ പരലോകത്തിന് വേണ്ട പുണ്യങ്ങൾ സമ്പാദിക്കണം, സത്സംഗത്തിലേക്ക് പോകണം. ഭഗവാൻ കാണിച്ചു തരണം. ജരാസന്ധനെ കണ്ട് പേടിച്ച് ഓടുന്നത് പോലെ ഓടി മുചുകുന്ദനെ കണ്ടു, അദ്ദേഹത്തിന് അനുഗ്രഹിച്ചു. പിന്നെ ജരാസന്ധന ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ഭഗവാൻ ദ്വാരകാനഗരം നിർമ്മിച്ചു. ജരാസന്ധനക്ക് ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റാതാകുമ്പോഴാണ് കാളയവനം ഒരാളെ വിളിച്ചു കൊണ്ടുവന്നു. ആ യവനൻ തിസ്രിബിഹി 3 കോടി മിലേച്ഛന്മാരാണ് അന്ന് വന്നു. അന്ന് 3 കോടിയേ വന്നിട്ടുള്ളൂ, ഇപ്പോൾ എത്ര കോടിയായി അവർ, നമ്മൾ കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നു. 3 കോടിയായി വന്നത് ഇപ്പോൾ 30 കോടിക്ക് ലരായി. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ ഈ ജരാസന്ധൻ കാളയവനെ പറഞ്ഞു വിട്ടപ്പോഴാണ് ഭഗവാൻ പേടിച്ചു ഓടുന്നത് ഓടി മുചുകുന്ദൻ മൂലം ആ കാളയവനെ വധിച്ചു. പിന്നെ മുചുകുന്ദനെ അനുഗ്രഹിച്ചു. ദ്വാരകാനഗരത്തിൽ ചെന്ന് ഗൃഹപ്രവേശമൊക്കെ കഴിഞ്ഞു. അവിടെ രേവതി എന്ന പേരുള്ള പെൺകുട്ടിക്കും ബലരാമസ്വാമിക്കും വിവാഹം കഴിഞ്ഞു. നീ കണ്ണൻ്റെ വിവാഹമാണ്.